ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തിന്റെ 10ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ സുദിനത്തിൽ സഭ നമുക്ക് ധ്യാനത്തിനായിട്ട് നൽകുന്ന വചന ഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് സമ്പത്തിന്റെ വിനിയോഗത്തെ കുറിച്ചും ഈ ഭൂമിയിൽ സമ്പത്തുണ്ടാക്കാതെ ദൈവസന്നിധിയിൽ സമ്പത്തുണ്ടാക്കണമെന്നുള്ള വലിയ ദൈവിക ചിന്തയാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോമ്പുകാലം ഏറെ ആധ്യാത്മിക സമ്പത്ത് കൊണ്ട് നമ്മൾ നിറയ്ക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഘോഷനായ ധനികന്റെ ഉപമയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത്. ധനികന്മാര്, സമ്പത്തുണ്ടാക്കുന്നവര് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ 1000 കിട്ടുന്നവന് 2000 കിട്ടുവാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. എങ്ങനെ 1000 രൂപ കൂടി സമ്പാദിക്കാം എന്നതിനെ കുറിച്ച് ചിന്തിക്കാത്തവരായിട്ട് ആരുമില്ല. എല്ലാവരും അവരവരുടെ സാമ്പത്തിക അഭിവൃദ്ധി വളർത്തുവാനായിട്ട് എന്ത് ത്യാഗം സഹിക്കുവാനും, ഇന്നത്തെ ആധുനിക ലോകത്തെ കുറിച്ച് പറയുമ്പോൾ എന്ത് ക്രൂരകൃത്യം ചെയ്യാൻ പോലും പഠിക്കാത്ത കാലഘട്ടമാണ്. അങ്ങനെയുള്ളവരോട് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു ആശയം മാത്രമേ ഈ വചനത്തിനുള്ളൂ. അതായത്, നിങ്ങൾ ദൈവസന്നിധിയിൽ സമ്പന്നരാകാതെ ഭൗതിക സമ്പത്ത് എത്ര നേടിയാലും യാതൊരു പ്രയോജനവും ഇല്ലായിരുന്നു. ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ സമ്പന്നരാകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചെങ്കിൽ മാത്രമേ, വളരെയധികം ലോകത്തിന്റെ സന്തോഷങ്ങൾ വേണ്ട എന്ന് വെച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ സമ്പന്നരാകുകയുള്ളൂ. ആ സമ്പത്തിനാണ് വരും കാലങ്ങളിൽ നമുക്ക് വിലയുണ്ടാകുന്നത്. നമുക്കറിയാം, മരണത്തിന് ശേഷം നമ്മൾ സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. മരണാനന്തര ജീവിതം ഉണ്ട് എന്നുള്ള വിശ്വാസം ഉള്ള ഓരോ വ്യക്തികൾക്കും ആ ഒരു നിത്യസൗഭാഗ്യത്തിന്റെ പ്രവേശനത്തെ കുറിച്ചുള്ള ആകുലത എപ്പോഴും ഉണ്ടാകാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആകുലത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ സമ്പത്ത് കൂട്ടുന്നതിനേക്കാൾ ഉപരിയായി ഈ ഭൂമിയിൽ നമ്മൾ ആധ്യാത്മിക സമ്പത്ത് ഉണ്ടാക്കുകയും ദൈവസന്നിധിയിൽ സമ്പന്നരാകുകയും ചെയ്യണം എന്നുള്ളതാണ്. എന്താണ് ദൈവസന്നിധിയിൽ സമ്പന്നരാകുവാനുള്ള കുറുക്കുവഴി? വേറെ കുറുക്കുവഴി ഒന്നുമില്ല. ദൈവിക കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ദൈവിക പദ്ധതികൾ ജീവിതത്തിൽ നടപ്പാക്കുവാൻ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ഈ ലോകത്തിൽ ജീവിക്കുവാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ദൈവസന്നിധിയിൽ സമ്പന്നനാവുകയാണ് ചെയ്യുന്നത്. ഈ വചനത്തിന്റെ 21ാമത്തെ വാക്യത്തിൽ എടുത്തു പറയുന്ന ഒരു വാക്യം തന്നെയാണ്: ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്നവൻ ഒരിക്കലും രക്ഷയിലേക്ക് പ്രവേശിക്കുകയില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് കർത്താവായ മിശിഹാ ഒരുക്കിയിരിക്കുന്ന ആ രക്ഷയുടെ അനുഭവത്തിലേക്ക്, നിത്യജീവന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ സമ്പന്നരാകണം. ദൈവത്തിന്റെ മുമ്പിൽ സ്വീകാര്യരായി മാറണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരായി മാറണം. അതുകൊണ്ട് ഭൗതികമായ ഇതെല്ലാം ശ്രേഷ്ഠത നമുക്കുണ്ടായിരുന്നാലും, ഇതെല്ലാം സ്വത്ത് സമ്പാദിച്ചാലും, സ്വത്ത് സമ്പാദിക്കാനായിട്ടുള്ള ഏതെല്ലാം സൗധങ്ങൾ നമ്മൾ കെട്ടിപ്പടുത്താലും അതൊന്നും ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സമ്പത്ത് ദൈവസന്നിധിയിലായിരിക്കട്ടെ, നമ്മുടെ സമ്പന്നത ദൈവസന്നിധിയിലായിരിക്കട്ടെ. ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് സമർപ്പിക്കുന്ന ഒരു ജീവിത ശൈലി വളർത്തിയെടുത്തുകൊണ്ട് നമുക്ക് കൂടുതൽ ദൈവസന്നിധിയിൽ സമ്പന്നരാകാം. അതിനെ ഈശോയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.